അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട ഉസ്താദുമാർ, മറ്റ് സയ്യിദുമാർ, ഓൺലൈനിൽ എന്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന മറ്റ് സഹപാഠികളെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ ഈ പുണ്യ റബീഉൽ അവ്വൽ മാസത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ ഒരു കൊച്ചു കഥ പറയാൻ ഞാൻ പറയാൻ പോകുന്ന കഥയുടെ പേര് അടർക്കളത്തിലെ പുതുമാരൻ. അതെ, അടർക്കളത്തിലെ പുതുമാരൻ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ സഹാബാക്കൾക്ക് ഒരു ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ ഒരു സൂചി വീണാൽ പോലും കേൾക്കുന്ന ആ നിശബ്ദമായ സദസ്, അതിൽ പെട്ടെന്നാണ് ആ മൂലയിൽ നിന്നും ഒരു കരച്ചിലിന്റെ ശബ്ദം. എല്ലാവരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കി. അതെ, അത് നമ്മുടെ കഥാനായകൻ സാദ് റളിയല്ലാഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാദ് റളിയല്ലാഹുവിനെ തന്റെ അരികിലേക്ക് വിളിച്ച് കാര്യം അന്വേഷിച്ചു. സാദ് റളിയല്ലാഹു വിങ്ങി വിങ്ങി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, നബിയേ, എനിക്ക് വിവാഹം കഴിക്കാൻ അതിയായ മോഹമുണ്ട്. പക്ഷേ ഈ വിരൂപിയായ സാദിനെ ആരാണ് പെണ്ണ് തരിക? ഇത് കേൾക്കേണ്ട താമസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സാദേ, നീ വിഷമിക്കേണ്ട. അംർ ബിൻ വഹബിന്റെ മകളാണ് നിന്റെ വധു. നീ അംറിന്റെ അടുത്ത് ചെന്ന് കാര്യം അന്വേഷിക്കുക. അങ്ങനെ സാദ് റളിയല്ലാഹു നടന്ന് അംർ ബിൻ വഹബിന്റെ കൊട്ടാരത്തിലെത്തി കാര്യം പറഞ്ഞു. കാര്യം കേട്ടപാടത് അംറെ ചട്ടിലിട്ട കടുക് പൊട്ടിത്തെറിക്കുന്ന പോലെ ഒരൊറ്റ പൊട്ടിത്തെറി. ഛേ, എന്താണ് നീ പറയുന്നത്? എന്റെ പുന്നാര മകളെ ഈ വിരൂപിയായ ഈ ഭംഗിയില്ലാത്ത നിനക്ക് വിവാഹം കഴിച്ചു തരാനോ? ഇത് കേൾക്കേണ്ട താമസം സാദ് റളിയല്ലാഹു കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലേക്ക് എത്തുമ്പോഴേക്കും മകളുടെ വാക്കുകളാൽ മനസ്സ് തുറക്കപ്പെട്ട അംറെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് കുതിരപ്പുറത്ത് കയറി മിന്നൽ വേഗത്തിൽ ചെല്ലുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലിൽ വീഴുകയും മാപ്പ് ചോദിക്കുകയും ചെയ്തു. കല്യാണത്തിന് സമ്മതമാണെന്ന് അറിയിക്കുകയും ചെയ്തു. ഇത് കേട്ടപ്പോൾ നമ്മുടെ കഥാനായകൻ മെല്ലെ ചിരിച്ചു. സന്തോഷമായി. അങ്ങനെ കല്യാണമൊക്കെ ഉറപ്പിച്ചു. നാളെയാണ് കല്യാണം. മഹർ വാങ്ങാൻ കടയിലെത്തിയ നബി സാദ് റളിയല്ലാഹു പെട്ടെന്നാണ് ഒരു വാർത്ത കേട്ട്. എന്ത്? അള്ളാഹുവിന്റെ ദീനിനെ തകർക്കാൻ ശത്രുക്കൾ വരുന്നോ? കേൾക്കേണ്ട താമസം സാദ് റളിയല്ലാഹു പിന്നെ ഒന്നും ചിന്തിച്ചില്ല. മഹർ വാങ്ങേണ്ട പണം കൊണ്ട് മഹർ വാങ്ങാതെ യുദ്ധോപകരണങ്ങൾ വാങ്ങി. കൂട്ടത്തിൽ ഒരു മുഖംമൂടിയും. എന്തിനാണെന്നറിയോ ജനങ്ങളെ ആ മുഖംമൂടി? നമ്മൾ നാളെ പുതുമണവാളനാകേണ്ട സാദ് റളിയല്ലാഹുവിനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ യുദ്ധം അതാ കൊടുമ്പിരി കൊള്ളുകയാണ്. ശത്രുക്കളുടെ ശിരസുകൾ അറുത്തും വെട്ടിയും അതാ സാദ് റളിയല്ലാഹു മുന്നേറുകയാണ്. അതിൽ പെട്ടെന്നാണ് പിന്നിൽ നിന്നും ഒരു ശത്രുവിന്റെ വെട്ടേറ്റ് സാദ് റളിയല്ലാഹു പിടയുകയാണ്. ഇന്നാലില്ലാഹ്. അതെ, നാളെ പുതുമണവാളനാവേണ്ട സാദ് റളിയല്ലാഹു ഇന്ന് അടർക്കളത്തിലെ പുതുമണവാളനായി ഷഹീദാവുകയാണ്. അള്ളാഹുവേ, ഈ സാദ് റളിയല്ലാഹുവിന്റെ കൂട്ടത്തിൽ നമ്മെ നാളെ സ്വർഗ്ഗപൂന്തോപ്പിൽ ഒരുമിച്ച് കൂട്ടണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ഈ കൊച്ചു കഥ ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.